ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ആമിസ് കിച്ചൺ ട്രിക്സ്. ഞാനൊരു അടിപൊളി റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടുണ്ട് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് സൂപ്പർ പെർഫെക്ഷനിൽ അടിപൊളി ഡിസൈനായിട്ട് എങ്ങനെയാണ് നമുക്ക് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമുക്ക് ബട്ടർ മിൽക്ക് ആവാൻ വേണ്ടി മാറ്റിവെക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമുക്ക് ബട്ടർ മിൽക്ക് ആയിട്ടുണ്ട്. ഇനി ഡ്രൈയും ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ, ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് അരിച്ച് കഴിഞ്ഞാലും ഒരു ബലൂൺ വിസ്ക് ഉപയോഗിച്ച് നമ്മുടെ മിക്സ് നല്ല രീതിയിൽ അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൊക്കോ പൗഡർ എല്ലാ രീതിയിലേക്ക് എത്താൻ കണ്ടിട്ട്, ഇനി അതുപോലെ തന്നെ ഡ്രൈയും ക്ലീനും ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു 3 കോഴിമുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ എഗ്ഗ് മിക്സ്ചറൊക്കെ നല്ല രീതിയിൽ ബീറ്റായി വരണവരെ നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ എഗ്ഗൊക്കെ നല്ല രീതിയിൽ ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1/2 കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ച് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതും നല്ല രീതിയിൽ ബീറ്റായി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ചീശ കുറച്ചീശ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇനി നമ്മൾ മിക്സിംഗ് ഒക്കെ റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബട്ടർ മിൽക്കാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ബട്ടർ മിൽക്ക് നമ്മൾ ഈ ബാറ്ററിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ ബട്ടർ മിൽക്ക് ശരിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബട്ടർ മിൽക്ക് നമ്മൾ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ബട്ടർ മിൽക്ക് നമ്മുടെ ബാറ്ററിലെ എല്ലായിടത്തും എത്താവുന്ന രൂപത്തിൽ നമ്മുടെ വിസ്ക് കൊണ്ട് നല്ല രീതിയിൽ തന്നെ അങ്ങ് ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഷുഗറൈൻ്റെ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്, ജെൽ കളറാണ്, ഷുഗറൈൻ്റെ റെഡ് ജെൽ കളറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കേക്കിൻ്റെ കളർ എങ്ങനെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ആവശ്യത്തിന് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് 1 ടീസ്പൂൺ സൊറുക്കെടുക്കുക, അതിലേക്ക് 1 ടീസ്പൂൺ സോഡ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കണ്ടില്ലേ നല്ലോണം അതങ്ങ് പതഞ്ഞ് വരും. ഈ മിക്സ് നമ്മുടെ ബാറ്ററിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സോഡാപ്പൊടിയുടെ മിക്സ് എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അധികം നേരത്ത് പുറത്ത് വെക്കരുത്, പെട്ടെന്ന് തന്നെ നമ്മുടെ മോൾഡിലേക്ക് അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഓവനിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ബേക്ക് ചെയ്തെടുക്കുന്നത്, പുറത്ത് സ്റ്റവിലാണെങ്കിൽ സ്റ്റവിൽ അങ്ങനെ അങ്ങ് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാനിവിടെ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിൽ 45 മിനിറ്റ് ബേക്ക് ചെയ്താണ് കേട്ടോ നമ്മുടെ കേക്ക്. ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല രീതിയിൽ അങ്ങ് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പെർഫെക്റ്റായിട്ട് വരൂട്ട് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ലാസ്റ്റത്തെ ആ വിനാഗിരിയുടെ മിക്സ് അങ്ങോട്ട് നമ്മൾ സ്വർക്കും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ട് വരും കേട്ടോ. അതാണ് നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഒരു പ്രത്യേകത തന്നെ, നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി ഫസ്റ്റ് ലെയർ നമ്മളാക്കി കൊടുത്ത് നല്ലോണം ഷുഗർ സിറപ്പൊക്കെ ആക്കി ക്രീം പൈപ്പിംഗ് ബാഗിൽ നമ്മൾ നിറച്ചിട്ട് അതും ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ലെയറും ചെയ്തെടുക്കുകയാണ്. സെക്കൻഡ് ലെയർ നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ലെയർ ചെയ്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ലെയറും നല്ല രീതിയിൽ ഷുഗർ സിറപ്പൊക്കെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ലാസ്റ്റ് ലെയർ നമ്മൾ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ നല്ല രീതിയിൽ നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ആഡാക്കി കൊടുക്കുകയാണ്. ഷുഗർ സിറപ്പ് നല്ലോണം ആഡാക്കിയാലാണ് കേട്ടോ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ ആഡാക്കി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ ക്രീം അതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. നല്ല തിക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ക്രീമൊക്കെ വെച്ചിട്ട് നമ്മുടെ ഐസി സ്കെയിലൊക്കെ ഒന്ന് ചെരിച്ച് പിടിച്ച് നല്ലോണം ഒന്ന് അങ്ങനെ ഐസിങ് ചെയ്ത് കൊടുക്കണേ. ക്രീമൊക്കെ നല്ല സ്റ്റിഫായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മേലിലൊക്കെ നല്ല പെട്ടെന്ന് ഐസിങ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഐസിങ് സ്കെയിൽ കൊണ്ടൊക്കെ നല്ല ക്ലിയർ ആക്കി ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രാപ്പർ വെച്ച് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. പിന്നെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന ചെറിയതായിട്ടൊന്ന് പൊന്തി നിൽക്കുന്ന ക്രീമുകളൊക്കെ ഉള്ളിലേക്കൊക്കെ ഐസിങ് സ്കെയിൽ കൊണ്ടൊക്കെ ചെയ്ത് വെച്ച് നമ്മളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മുടെ ചോക്ലേറ്റ് ഗണേഷ് അതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
നമ്മൾ റെഡ് വെൽവെറ്റ് ആയ കാരണം വൈറ്റ് ചോക്ലേറ്റ് റെഡ് കളറ് ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഷുഗറിൻ്റെ റെഡ് കളർ തന്നെയാണ് നമ്മൾ വൈറ്റ് ഗണേഷിലും ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ദാ നല്ല രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ കേക്കിനത് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സൈഡ് കേക്കിൻ്റെ സൈഡ് കേക്ക് ബോണും ഒക്കെ കുറച്ചൊക്കെ ആയതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ബോർഡിൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് ഇനി ഒന്നും കൂടി ഒന്ന് തണുക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഒരു 10-20 മിനിറ്റോളം നമ്മൾ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമ്മുടെ കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊടുക്കാനായിട്ട് ഇതാ ഒരു ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നോസിൽ നമ്പർ 195 ആണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മുത്തുമുത്തുകൾ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള നോസിലാണ് കേട്ടോ നോസിൽ നമ്പർ 195. അപ്പോൾ ഞാൻ ഈ നോസിൽ വെച്ച് എന്ത് വർക്ക് ചെയ്താലും എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് നോസിൽ വെച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തതെന്ന്. ഇത് നമ്മുടെ നോസിൽ നമ്പർ 195 ആണ് കേട്ടോ. ഇനി നോസിലിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിൽ വൈറ്റ് ക്രീം തന്നെ കുറച്ചങ്ങ് ആക്കി കൊടുത്തിട്ട് അതിൻ്റെ ടിപ്പ് ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ ചെറുതായിട്ട് ചെറിയ ചെറിയ ഡിസൈനുകൾ ഇങ്ങനെ വര പോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലായിടത്തും അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ല ഭംഗിയായില്ലേ. അപ്പോൾ നമ്മളൊരു കേക്കിൻ്റെ ഒരു സൈഡ് മുഴുവനും നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കി നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഒരു ഹാർട്ട് ഷേപ്പ് നമ്മൾ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇതിന് ഫോണ്ടൻറ്റുമ്മയാണ് നമ്മൾ പേര് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന ചെറിയ ചെറിയ ഹാർട്ടുകളൊക്കെ നമ്മുടെ ഫോണ്ടൻ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ചെറിയ ചെറിയ ഹാർട്ടും കൂടി വന്നപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലുക്കൊക്കെ ആകെ മാറിയിട്ടുണ്ട്. നമ്മൾ സൂപ്പറായിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എപ്പോഴത്തെ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണും വരെ ബൈ.